പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ പുതുപ്പള്ളി സെൻറ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നടക്കുന്ന സംസ്കാര ശുശ്രൂഷകളിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് പങ്കെടുക്കും എന്നാണ് അറിയുന്നത്. പുതുപ്പള്ളി ഹൗസ് ഒരുപക്ഷെ ഈ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ജനസ്നേഹിയായ ജനങ്ങളെ മനസ്സിലാക്കിയിരുന്ന ജനങ്ങളുടെ നാഡിമിടിപ്പും തൻ്റെ നാഡിമിടിപ്പും തമ്മിൽ ഒന്നിച്ചു പോകുമെന്ന് മനസ്സിലാക്കിയ ഈ നേതാവിൻ്റെ വസതിയിൽ നിന്ന് വീണ്ടും ഹാഷ്മി താജ് ഇബ്രാഹിം നമുക്കൊപ്പം ചേരുന്നു. ഉമ്മൻചാണ്ടിക്ക് തുല്യം കോൺഗ്രസ് നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി മാത്രമേ ഉള്ളൂ എന്ന് ഒരിക്കൽ കൂടി ഈ ജനാരവം നമ്മോട് വിളിച്ചു പറയുന്നത് പോലെ എന്താണ് ഈ നഗരോരങ്ങളിൽ സംഭവിക്കുന്നത്? ഇരു പാതകൾക്കിരുവശത്തും ഇത്രയധികം ആൾക്കൂട്ടത്തെ ക്ഷണിച്ചു വരുത്താൻ ഈ 6 പതിറ്റാണ്ടുകൾക്കിടയിൽ ഈ മനുഷ്യൻ ചെയ്തു കൂട്ടിയ വിലപ്പെട്ട സംഭാവനകൾ എന്തൊക്കെയാണ്? നമുക്ക് വിലയിരുത്താൻ സമയമാകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാശ്മി താജ് ഇബ്രാഹിം. ബന്ധമുണ്ടാക്കാൻ കഴിയുമോ മനുഷ്യരുമായും, അല്ലെങ്കിൽ ഇത്രത്തോളം ലക്ഷക്കൾ ലക്ഷോപലക്ഷം, കൃത്യം അത് ആയിരങ്ങളും പതിനായിരങ്ങളും ഒന്നും അല്ല, ലക്ഷോപലക്ഷം മനുഷ്യരാണ് നമ്മുടെ നിന്ന് തിരുവനന്തപുരത്തെ ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിൽ നീ പുതുപ്പള്ളിയിലേക്കുള്ള കണ്ണീർ കടലിന്റെ ഭാഗമായത്. എസ് കെ, ഉറപ്പായും ആശ്ചര്യം തോന്നും, ഒരു മനുഷ്യന് ഇത്രയധികം ആത്മബന്ധം ഉണ്ടാക്കാൻ കഴിയുമോ, ഇത്രയധികം ആളുകളെ കരയിപ്പിക്കാൻ കഴിയുമോ, ഇത്രയധികം ആളുകളെ വിതുമ്പിക്കൊണ്ട് മാത്രം സംസാരിപ്പിക്കാൻ കഴിയുമോ എന്നൊക്കെ നമുക്ക് അത്ഭുതം തോന്നും. പക്ഷേ ഈ പുതുപ്പള്ളി വീട്ടിൽ നിൽക്കുമ്പോൾ, ഈ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്കത് അത്ഭുതം തോന്നില്ല. എസ് കെ, ഇന്നലെ രാവിലെ മുതൽ നമ്മളത് കാണുന്നുണ്ട്. ഇന്നലെ രാവിലെ മുതൽ വൈക്കത്തെ ഒരു ചേട്ടൻ സഹായം തന്ന കഥ പറഞ്ഞ് കരയുന്നുണ്ട്. വേറൊരു ചേച്ചി വന്നിട്ട് 3 മക്കളുടെ കല്യാണം നടത്തിയ കാര്യം, ഭർത്താവിന് ജീവനോപാധി ഉണ്ടാക്കി കൊടുത്ത കാര്യം പറയുന്നുണ്ട്. എസ് കെ, ഓർക്കണം, ജനസമ്പർക്ക യാത്ര എന്നുള്ളത് 11 ലക്ഷത്തിലധികം പേരിലേക്ക് ഉമ്മൻചാണ്ടി നേരിട്ടിറങ്ങി അവരുടെ കാര്യങ്ങൾ കേൾക്കുകയും അവർക്ക് സഹായങ്ങളും ആനുകൂല്യങ്ങളും നൽകുകയും ചെയ്യുന്ന ഒരു ബൃഹത് പദ്ധതിയായിരുന്നു. 11 ലക്ഷത്തിനപ്പുറം ഉമ്മൻചാണ്ടി ഓരോ ദിവസം എന്നോണം അത്രയധികം മനുഷ്യരെ കാണുന്നുണ്ട്, സഹായങ്ങൾ നൽകുന്നുണ്ട്. പുതുപ്പള്ളി വീട്, ഈ പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ വീട് ഞാൻ നേരത്തെ പറഞ്ഞു വന്നതായിരുന്നു. എസ് കെ, പുതുപ്പള്ളിക്കാർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, ഇക്കാലം അത്രയും ഇങ്ങോട്ടേക്ക് കടന്നു വന്നാൽ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, തങ്ങളുടെ ഉന്നയിക്കുന്ന എന്താവശ്യങ്ങൾക്ക് പരിഹാരമായി പുതുപ്പള്ളി പുണ്യാളന് ശേഷം മറ്റൊരു പുണ്യാളനുണ്ട് എന്ന ഒരാത്മാർത്ഥമായ വിശ്വാസം പുതുപ്പള്ളിക്കാർക്കുണ്ടായിരുന്നു. ഇങ്ങോട്ടേക്ക് വന്നാൽ നേടാത്ത കാര്യസാധ്യമല്ലാത്ത ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഈ പുതുപ്പള്ളിയിൽ എന്ത് പരിപാടി ഉണ്ടായാലും ഉമ്മൻചാണ്ടി അത് ഇപ്പോൾ ഒരു വീട് കയറലാവട്ടെ, ഒരു മാമോദീസയാവട്ടെ, ഒരു കല്യാണമാകട്ടെ, അടിയന്തരമാകട്ടെ, എന്ത് ചടങ്ങുണ്ടെങ്കിലും പുതുപ്പള്ളിയിൽ ഒരു പന്തലുയർന്നാൽ അവിടെ കുഞ്ഞുണ്ടാകും എന്നുള്ള കാര്യം പുതുപ്പള്ളിക്കാർക്കറിയാം. ഇവിടെ ഒരു പരിപാടിക്ക് പോലും ഉമ്മൻചാണ്ടി പങ്കെടുക്കാതിരുന്നിട്ടില്ല. അതുമാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ ദിനചര്യ ഈ ശനിയും ഞായറും അനുസരിച്ചാണ് പുതുപ്പള്ളിക്കാർ അവരുടെ പൊതുപരിപാടികൾ നിശ്ചയിക്കുക. ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യം അവർക്ക് ഉറപ്പാക്കണം, ഉമ്മൻചാണ്ടിക്കും അത് ഉറപ്പാണ്. അങ്ങനെ ഒരു മണ്ഡലവും അതിലെ ജനപ്രതിനിധിയും ഒരു നേതാവും തമ്മിലുള്ള ആത്മബന്ധം, ഒരു പാരസ്പര്യം, 53 വർഷം കാലം നീണ്ട ഒരു കേവലം ഒരു MLA, ഒരു മന്ത്രി, ഒരു മുഖ്യമന്ത്രി എന്നതിനപ്പുറം ഒരു സാധാരണക്കാരനായ പൗരന്മാർ തമ്മിലുള്ള ആത്മബന്ധമായി, ജൈവബന്ധമായി വളർന്ന 53 വർഷം കാലങ്ങൾക്ക് ശേഷം ഉമ്മൻചാണ്ടി പോകുന്നത് ഇവർക്ക് താങ്ങാവതല്ല. എസ് കെ, ഇന്നലെയൊക്കെ ഇവിടെ നിൽക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കിയാൽ ഇപ്പോൾ കാര്യം കണ്ണുകൾ സജലങ്ങൾ തന്നെയാണ്. നമ്മൾ ഏതെങ്കിലും തരത്തിൽ അതിശയോക്തി പറയുന്നതല്ല, ഒരു നേതാവ് മരിച്ചു കഴിയുമ്പോൾ ആ നേതാവിനെ പറ്റി നല്ലത് പറയുന്നതല്ല. അക്ഷരാർത്ഥത്തിൽ ഇവിടെ ആൾക്കാർ സംസാരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയെ പറ്റി പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നു നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പോഴാണ് സംശയം ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ഒരു മനുഷ്യ ഇത്രമേൽ മനുഷ്യരെ സ്വാധീനിക്കാൻ കഴിയുക? ഉമ്മൻചാണ്ടി, നമ്മൾ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞ് നമ്മൾ മഹാഭാഗ്യവാന്മാരാണെന്ന് പറയേണ്ടി വരും. എസ് കെ, കാര്യം ഉമ്മൻചാണ്ടി നമ്മുടെ കാലത്ത് ഏറ്റവും വലിയ രാഷ്ട്രീയ വിസ്മയങ്ങളിൽ ഒന്നാണ് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അല്പസമയത്തിനകം തിരുനക്കര മൈതാനിലേക്ക് എത്താൻ പോകുന്ന, എപ്പോൾ എത്തുമെന്ന് അറിയില്ല. തിരുനക്കര മൈതാനിയിൽ നിന്ന് DCC ഓഫീസൊക്കെ കഴിഞ്ഞ് നേരെ ഉമ്മൻചാണ്ടിയുടെ വീട്ടിലേക്കാണ് ഉമ്മൻചാണ്ടി അവസാനമായി ഇങ്ങോട്ടേക്ക് എത്തുക. ഉമ്മൻചാണ്ടി എല്ലായ്പ്പോഴും എത്താറുണ്ട്, എല്ലാ ശനിയും ഞായറും എത്താറുണ്ട്. ഇത് പക്ഷേ ഒരു നേരം കെട്ട നേരമാണ്, ഒരു ദിവസം കെട്ട ദിവസമാണ്. വ്യാഴാഴ്ചകളിൽ ഉമ്മൻചാണ്ടി അങ്ങനെ പുതുപ്പള്ളിയിലേക്ക് എത്താറില്ല പതിവില്ലാതെ. ഇക്കുറി പതിവില്ലാതെ വ്യാഴാഴ്ച പുതുപ്പള്ളിയിലെ വീട്ടിലേക്ക് ഉമ്മൻചാണ്ടി എത്തുന്നു. അത് അവസാനത്തെ വരവാണ്, ഉമ്മൻചാണ്ടിയുടെ അവസാനത്തെ ഇവിടുത്തെ വിശ്രമമാണ്. അതിനുശേഷം ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങി നേരെ അടുത്താണ് പുതുപ്പള്ളി പള്ളി. പുതുപ്പള്ളി പള്ളി ഉമ്മൻചാണ്ടിക്ക് പറയുന്നത് പോലെ വലിയ ആത്മബന്ധമുള്ള പള്ളിയാണ്. ആ പള്ളിയിൽ കുടുംബക്കല്ലറയ്ക്കപ്പുറം ഉമ്മൻചാണ്ടിക്ക് ആദരമായി ആ പള്ളിയിലെ ഒരു VVIP വിശ്വാസി, അവിടെ പള്ളിയിൽ പോകുമ്പോൾ ഉമ്മൻചാണ്ടി സാധാരണ വിശ്വാസിയാണ്, സാധാരണ നിലത്തിരിക്കുന്ന ഒരു സാധാരണ വിശ്വാസിയാണ്. പക്ഷേ പള്ളിക്ക് അത് VVIP, ഒരു VVIP ആണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രത്യേക കല്ലറ അവിടെ പണിയുന്നു. ഇവിടെ എസ് കെ, എന്താ പാലക്കാട്ട് നടക്കമുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. പാലക്കാട് കുത്തനൂര് ഗ്രാമപഞ്ചായത്തായിരുന്നു. ഒരിക്കൽ പെരുമൂഷി വെച്ചിട്ട് സാറെ മുഖ്യമന്ത്രി ആയിരുന്നു സാറ്. അപ്പോൾ ഞങ്ങളൊരു കിഡ്നി പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറെ എൻ്റെ ഒരു സുഹൃത്തും കൂടി അന്ന് മുഖ്യമന്ത്രിയായ സമയത്ത് സാറിനെ കണ്ടു. കണ്ടിട്ട് ഒരു അപേക്ഷയും കൊടുത്തു. കൊടുത്ത് ഒരു 3 മാസം കഴിഞ്ഞിട്ട് ആ കിഡ്നി പേഷ്യൻ്റ് മരിച്ചു. 3 മാസം കഴിഞ്ഞിട്ട് ഒരു ധനസഹായം ആ വീട്ടുകാർക്ക് കിട്ടി. ഞാൻ വെറുതെ കൊടുത്താണ്, പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
പുതുപ്പള്ളിക്കാർ മാത്രമല്ല പുതുപ്പള്ളി വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. പാലക്കാട്ട് നിന്ന് മലബാർ ഇപ്പം തിരുനക്കര മൈതാനിൽ അടക്കമുണ്ട്. മലബാർ ജില്ലകളിൽ നിന്നൊക്കെ ഒരുപാട് പേർ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. എസ് കെ, ഒരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ഈ പറയുന്ന നമ്മൾ ഈ കണ്ട വലിയ ഒരു ജനസമുദ്രം, ഈ പുതുപ്പള്ളിയിൽ കാണുന്ന സ്നേഹവായ്പ്, തിരുനക്കരയിൽ ഇപ്പോൾ തിരുനക്കരയിലേക്ക് ഇന്നലെ രാവിലെ മുതൽ തന്നെ ആൾ കൂടി നിൽക്കുകയാണ്. ഇന്നലെ രാവിലെ മുതൽ അവിടെ വന്ന് ആ പന്തലിൽ നീ സമയം വരെ ഇറങ്ങിപ്പോകാത്ത മനുഷ്യരെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. രാത്രി മുഴുവൻ അവിടെ ചിലവഴിച്ച മനുഷ്യർ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ എപ്പോൾ വരുമെന്ന് ചോദിക്കും, നമുക്കറിയില്ല എപ്പോൾ എത്തുമെന്ന് അറിയില്ല നമ്മൾ പറയും. അപ്പോൾ അവർ പറയും 70 വർഷങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന നേതാവിന് വേണ്ടി 7 മണിക്കൂർ വരെ കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, എപ്പോൾ വന്നാലും ഉമ്മൻചാണ്ടിയെ ഒരു നോക്കണ്ടിട്ടേ പോകൂ എന്ന് പറഞ്ഞ നേതാവിനെ കണ്ട്. ഇതിൽ കൂടിയൊക്കെ ഉമ്മൻചാണ്ടിക്ക് കേരള ജനം നൽകുന്ന ഉറപ്പ്, എസ് കെ എൻ, പ്രിയപ്പെട്ട നേതാവെ, അങ്ങ് ഈ നാട് ഉള്ളിടത്തോളം കാലം, പുതുപ്പള്ളി ഉള്ളിടത്തോളം കാലം ഈ നാടിൻ്റെ ഒരിക്കലും മറക്കാത്ത അമരസ്മരണയാണ്. വരുംകാല രാഷ്ട്രീയത്തിന്, ഇക്കാലത്തെ രാഷ്ട്രീയത്തിന് പലപ്പോഴും വിദ്വേഷം പോലും ആകുന്ന രാഷ്ട്രീയത്തിന് ആ സ്നേഹ രാഷ്ട്രീയം ഒരു പൊളിറ്റിക്കൽ എൻസൈക്ലോപീഡിയയാണ്. ഞങ്ങൾ മറക്കില്ല നേതാവെ എന്ന് ഉറപ്പ് നൽകുകയാണ് അവസാന യാത്രയിൽ ഉമ്മൻചാണ്ടിക്ക് കേരളം. എസ് കെ, ഓക്കെ ഓക്കെ. ആഷ്മി താജ് ഇബ്രാഹിമാണ് പുതുപ്പള്ളി ഹൗസിൽ നമുക്കൊപ്പം ചേർന്നത്. നിഷ ഷിനു പറയുന്നു, എസ് കെ എൻ പറ, ബ്ലോക്ക് ആക്കല്ലേ പുതുപ്പള്ളി, എല്ലാവരെയും കാണിക്കണം, പുതുപ്പള്ളിയിലുള്ള എല്ലാ ജനങ്ങൾക്കും അദ്ദേഹത്തിന് അന്ത്യയാത്രാമൊഴി ചൊല്ലാൻ ആഗ്രഹമുണ്ട് എന്നാണ് ഇവർ പറഞ്ഞു വയ്ക്കുന്നത്. പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ ഇന്നലെ രാവിലെ ഇദ്ദേഹത്തിൻ്റെ വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചപ്പോൾ മുതൽ നമ്മൾ തുടങ്ങിയ സംപ്രേഷണം ഒരു ഇടവേളയുമില്ല, ഇടതടവില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ രാത്രി നമ്മൾ ട്രാൻസ്മിഷൻ നിർത്തിയിട്ടില്ല, സംപ്രേഷണം തുടരുകയാണ്. മറ്റൊരു കാര്യം കൂടി, ഈ സംപ്രേഷണത്തിൽ ഇനി ഇടവേളകൾ ഉണ്ടാകില്ല എന്നുകൂടി നമ്മൾ പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ഈ അത്യാവശ്യം പരസ്യങ്ങൾ പോലും ഇന്ന് നമ്മൾ സംപ്രേഷണം ചെയ്യുന്നില്ല. അദ്ദേഹത്തിന് ഒരുപക്ഷെ യാത്രാമൊഴി, പുതുപ്പള്ളിയിലെ ജനങ്ങളും കേരളത്തിലെ ജനാവലിയും അദ്ദേഹത്തിന് യാത്രാമൊഴി നൽകുന്ന വേളയിൽ പരസ്യങ്ങളും നമ്മൾ ഒഴിവാക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അന്ത്യ ശുശ്രൂഷ കർമ്മങ്ങൾ ചെയ്യാൻ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി എത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, പുതിയ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഒരു രാഷ്ട്രീയ പാഠപുസ്തകമായി മാറുകയാണ് ഉമ്മൻചാണ്ടി. ജനമനസ്സുകളിൽ നിങ്ങൾക്ക് സ്ഥാനമില്ലെങ്കിൽ ഈ രാഷ്ട്രീയത്തിൻ്റെ കുപ്പത്തൊട്ടിയിലേക്ക് നിങ്ങൾ മൂക്കുകുത്തി വീഴും എന്ന് ഒരു രാഷ്ട്രീയ പാഠം പുതിയ തലമുറയെ പഠിപ്പിക്കുകയാണ് ഉമ്മൻചാണ്ടി എന്ന ഇതിഹാസം. ഒരുപക്ഷേ കേരളം കണ്ട ഏറ്റവും വലിയ വിലാപയാത്ര, അതിന് നമ്മൾ സാക്ഷ്യം വഹിക്കുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളൊന്ന് തിരിച്ചറിയുന്നു, ഈ മനുഷ്യൻ എത്രയധികം ആരോപണങ്ങൾ കേട്ടു, എന്തെല്ലാം അദ്ദേഹം ജീവിതത്തിൽ അനുഭവിച്ചു. പക്ഷേ അതിനെല്ലാം അപ്പുറം ജനസാഗരം തന്നെ നെഞ്ചിലേറ്റിയിട്ടുണ്ട് എന്ന് നമ്മളോട് പറയാതെ പറയുകയാണ് ഈ ചേതനയേറ്റ ശരീരം. അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ ശരീരം ഈ വാഹനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ, തനിക്കുറ്റവരാരോ തൻ്റെ ഏറ്റവും അടുത്ത ഏതോ ഒരു ബന്ധു മരിച്ചുപോയ ഒരവസ്ഥയാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കുള്ളത്. ഈ പരിപാടി കണ്ടുകൊണ്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ജനങ്ങളുണ്ട്. അവിടെയെല്ലാം ഇരിക്കുന്ന ആളുകൾക്ക് തൻ്റെ കൂടപ്പിറപ്പായ ആരോ കടന്നുപോയി എന്നൊരു തോന്നലാണ്. അതാണ് ഉമ്മൻചാണ്ടി എന്ന മാജിക്, ഉമ്മൻചാണ്ടി എന്ന വിസ്മയം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ 2 ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നു, ഇന്ത്യക്ക് വെളിയിലായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ഈ ഒരു ദുബായ് പോലൊരു വലിയ നഗരത്തിൻ്റെ രാജവീതിയിലൂടെയൊക്കെ നടക്കുമ്പോൾ വഴിയിൽ കണ്ട പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ തിരിച്ച് ഇന്ത്യയിലേക്ക് പോകുന്നില്ലേ, അവിടെ ഉമ്മൻചാണ്ടി മരിച്ചല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. കാര്യം പ്രേക്ഷകരെല്ലാം തന്നെ എൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ നാളെ ഇവിടെ എത്തേണ്ട ഞാൻ യാത്ര ക്യാൻസലാക്കിയിട്ട് ഞാൻ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് 2 ദിവസം ഞാൻ ഇല്ലാതെ പോയത്. ഒരുപക്ഷെ എന്നോട് വലിയ വാത്സല്യം കാണിച്ചിട്ടുള്ള, ഫ്ലവേഴ്സിനോടും 24നോടും വലിയ താല്പര്യം കാണിച്ചിട്ടുള്ള ജനനേതാവായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രാവേളയിൽ ഒരുപക്ഷെ രംഗബോധമില്ലാത്തൊരു കോമാളിയെപ്പോലെ മരണം കടന്നു വന്നപ്പോഴും അദ്ദേഹം ആത്മവിശ്വാസത്തോടെ, അദ്ദേഹം കർണാടകത്തിൽ ചികിത്സ തുടരുമ്പോഴും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ വിടവാങ്ങലിൽ എനിക്കുകൂടി 2 വാക്കുകൾ പറയണം എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ എൻ്റെ യാത്ര കുറച്ചുകൂടെ നേരത്തെയാക്കി മടങ്ങി വന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ചിലരൊക്കെ തന്നെ യൂട്യൂബിൽ ചോദിക്കുന്നത് കൊണ്ടാണ് ഞാനിത് മറുപടി പറയുന്നത്. ഒരുപക്ഷെ ഈ അദ്ദേഹത്തിൻ്റെ അയൽവാസിയായി ജീവിക്കാൻ ഭാഗ്യം കിട്ടി, ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയെ പോലെ തേജസ്സുറ്റ ഒരു വലിയ നേതാവിൻ്റെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ജനാരവത്തെ കാണുമ്പോൾ ഒരു പുണ്യമായി ഞാൻ കാണുകയാണ്.